ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗിലേക്ക് നമുക്ക് കിടക്കാം. എങ്ങനെയാണെന്നും ഫിൽറ്റർ എങ്ങനെയാണ് ഊരി ക്ലീൻ ചെയ്യാവുന്നതും പിന്നെ ഇതിന്റെ കപ്പാസിറ്റി എങ്ങനെയുണ്ടെന്നും. അപ്പോൾ ഗൈസ് ഞാനിത് ഓണാക്കാൻ പോവുകയാണ്. എൻ്റെ വോയിസ് ഇനി നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ ഇതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പറയാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പവർഫുൾ മച്ചാന്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കാർച്ചർ. കാർച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്വം ക്ലീനറാണ്. ഇതിന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 വാട്ട്സ് ആണ്. കൂടാതെ ഇതിന്റെ മോട്ടറിന്റെ പവർ എന്ന് പറയുന്നത് 1000 വാട്ട്സ് ആണ്. അതായത് പവർ യൂണിറ്റ് യൂസ് ചെയ്യുന്നത് 1000 വാട്ട്സ് ആണ്. കൂടാതെ മോട്ടറിന്റെ പവർ എന്ന് പറയുന്നത് 1000 വാട്ട്സ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് വരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ വാക്വം ക്ലീനറിന്റെ കുറച്ച് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ ഈ വാക്വം ക്ലീനർ ഞാൻ ആക്ച്വലി ഒരു മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒപ്പീനിയൻസ് ആണ് ഞാനിവിടെ മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ വാക്വം ക്ലീനറിന്റെ കൂടെ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വാക്വം ക്ലീനറിൽ വരുന്നത് ഒരു 4 മീറ്റർ ലെങ്ത് ഉള്ള ഒരു കോഡാണ്. അതായത് ഇലക്ട്രിക്കൽ കോഡാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു 2 പിൻ പ്ലഗ് ആണ് വരുന്നത്. ഈ ഇലക്ട്രിക്കൽ കോഡാണ് ഈ വാക്വം ക്ലീനറിന്റെ കൂടെ വരുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വാക്വം ക്ലീനറിന്റെ കപ്പാസിറ്റി. അതായത് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 ലിറ്റർ ആണ് ഈ വാക്വം ക്ലീനറിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. കൂടാതെ ഇതിനെന്ന് പറഞ്ഞാൽ വെറ്റ് ആൻഡ് ഡ്രൈ ഫ്ലോർ വാക്വം ക്ലീനർ എന്നാണ് പറയുന്നത്. അതാണ് ഇതിന്റെ WD എന്ന് പറയുന്നത്. WD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റ് ആൻഡ് ഡ്രൈ ഫ്ലോർ ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെറ്റ് ആൻഡ് ഡ്രൈ ഫ്ലോർ ക്ലീനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ വെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നനഞ്ഞിട്ടുള്ള കുറച്ച് വെള്ളമോ കാര്യങ്ങളൊക്കെ ഫ്ലോറിലുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഈ വാക്വം ക്ലീനർ യൂസ് ചെയ്തിട്ട് സക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. കൂടാതെ ഡ്രൈ ആയിട്ടുള്ള നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ഖരപദാർത്ഥം അതൊക്കെ നമുക്ക് ഇവിടെ സക്ക് ചെയ്ത് ഈ 17 ലിറ്ററിന്റെ അകത്ത് അതെല്ലാം നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ലൊരു കപ്പാസിറ്റിയാണ്. പിന്നെ ഇതിന്റെ വാക്വം ക്ലീനറിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അതൊരു 6 കിലോ ആണ് വരുന്നത്. 6 കിലോ ആണ്. പക്ഷേ ഈ വാക്വം ക്ലീനർ നമ്മൾ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. അതായത് അവർ നമുക്ക് 4 വീൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാണാവോ? 4 വീൽസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇവരെ അങ്ങ് ഉരുട്ടിക്കൊണ്ട് പോയിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ബാക്കിയുള്ള ഓരോരോ ഐറ്റംസ്, അതായത് ഇതിൻ്റെ അത് ഓസ് വരുന്നുണ്ട്, പിന്നെ കണക്ഷൻ പൈപ്പ് വരുന്നുണ്ട്, ആ കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് പാർട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാധനം. ഇതാണ് സക്ഷൻ ഹോസ് എന്ന് പറയുന്നത്. ഇതുണ്ടോ? ഇതാണ് സക്ഷൻ ഹോസ്. ഇതിവിടെ ഇങ്ങനെ ഫ്രണ്ടിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം നമുക്ക്. കണ്ടോ? ഈ സക്ഷൻ ഹോസ് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാം. ഇത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മീറ്റർ ലെങ്ത്തിനാണ് ഈ സക്ഷൻ ഹോസ് വരുന്നത്. ഓക്കെ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സക്ഷൻ പൈപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ 2 പീസസ് ആണ് തരുന്നത്. 2 പൈപ്പ് അവർ നമുക്ക് തരും. നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് അവരോട് 2 പൈപ്പ് തരും. ഈ 2 പൈപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 1/2 മീറ്റർ ആണ്. കൂടാതെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു സക്ഷൻ ഹോസിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇതിന്റെയും വിഡ്ത്ത് എന്ന് പറയുന്നത് 35 മില്ലിമീറ്റർ ആണ്. 35 മില്ലിമീറ്റർ ആണ്. അതായത് അത്രയും ഒരു 35 മില്ലിമീറ്ററിന് ഉള്ളിൽ വലിപ്പമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിൽ വലിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇനി അടുത്താണ് വെറ്റ് ആൻഡ് ഡ്രൈ നോസിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ 2 പാർട്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അതോടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാം. കൂടാതെ ഇതിങ്ങനെ ഫ്ലോറിൽ ഉരുട്ടിക്കൊണ്ട് പോയിട്ട് ചെയ്യാവുന്ന ഒരു ടയർ നമുക്കിവിടെ തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഡെമോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിവൈസ് നോസിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ക്രിവൈസ് നോസിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇപ്പോൾ സോഫ ക്ലീൻ ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു ജനല് വിൻഡോസ് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബെഡ് മാട്രസ്, അതുപോലെ ഒരു ടേബിൾ ആണെങ്കിൽ, പിന്നെ എന്താ പറയുക നമ്മളൊരു ഷെൽഫ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു എന്താ പറയുക നാരോ സ്പേസ് ആയിട്ടുള്ള ഏരിയസിലെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ക്രിവൈസ് നോസിൽ എന്ന് പറയുന്നത്. ഇത് വളരെ ഹാൻഡി ആയിട്ടുള്ള ഒരു സാധനമാണ്. കൂടാതെ ഇതിന്റെ സക്ഷൻ പവർ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അതുകൊണ്ട് ഇത് എന്തായാലും ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ ഇതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പറയാൻ പോവുകയാണ്. അതിനുശേഷം ഇതിന്റെ കണക്ഷനും വർക്കിങ്ങും ഇതിന്റെ ഫിൽട്ടർ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കാം. ആദ്യത്തെ മെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ സക്ഷൻ പൈപ്പിന്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 35 mm ആണെന്ന്. ആ 35 mm തന്നെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാർട്ടികൾ, അതായത് അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു വസ്തു അത് നമുക്ക് ഇതിനകത്ത് സക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാതെ ഇതിന്റെ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാൻഡിയാണ്. 17 ലിറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ അധികം ഐറ്റംസ് ഇതിനകത്ത് ഉൾക്കൊള്ളുകയും ചെയ്യും. അതുകൂടാതെ ഇത് സിമ്പിൾ ആയിട്ട് എടുത്തുകൊണ്ടേ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ അടുത്ത ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അതായത് ഇതിന്റെ അത് ടയേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് റോൾ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കും. കൂടാതെ ഇതിന്റെ കോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 4 മീറ്റർ ലെങ്ത് ഉണ്ട്. 4 മീറ്റർ ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്ക്
അത്യാവശ്യം ദൂരത്ത് റീച്ചബിൾ ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ വേറെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നോസിലിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു ട്യൂബിന് ഹോസിന് ഒരു 2 മീറ്റർ ഉണ്ട്. കൂടാതെ ഓരോ പൈപ്പിനും 1/2 മീറ്റർ വെച്ചിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു 3-3.5 മീറ്റർ ലെങ്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു വീടിന്റെ കോർണറിലുള്ള ഒരു സ്പൈഡർ നെറ്റ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ അത് സക്ക് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മെയിൻ ആയിട്ട് ഇതിന്റെ ഡിസഡ്വാൻറ്റേജസിലേക്ക് വെക്കാം. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നോയ്സ് ലെവലാണ്. നോയ്സ് ലെവൽ എന്ന് പറയുന്നത് 75 dB ആണ്. 75 dB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് കേൾക്കാവുന്നതിലും ഹൈ ആയിട്ടുള്ള ഒരു നോയ്സ് ആണ് 75 dB എന്ന് പറയുന്നത്. അപ്പൊ അത്രയും നോയ്സ് ലെവൽ ഉള്ളത് നമ്മുടെ ഒരാളുടെ ഇയറിന് എപ്പോഴും സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇയറിന് ചെറിയ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ നമുക്കൊരു അൺകംഫർട്ടബിലിറ്റി നമുക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. കൂടാതെ ഇതിന്റെ സർവീസ് മാനുവലിൽ തന്നെ പറയുന്നത് നമ്മുടെ ഒരു ഇയർ പ്ലഗ് യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം ഇതിന്റെ നോയ്സ് ലെവൽ വളരെ ഹൈ ആയതുകൊണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് ഒരു ബ്ലോവർ ഉണ്ട്. ബ്ലോവറിന്റെ കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. ബ്ലോവർ യൂസ് ചെയ്തിട്ട് നമുക്ക് പൊടികൾ കാര്യങ്ങളെല്ലാം നമുക്ക് അടിച്ചു തെറിപ്പിച്ച് കളയാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഇതിനൊരു ഡിസഡ്വാൻറ്റേജ് കൂടെ ഉണ്ട് ഈ ബ്ലോവറിന്റെ. അപ്പൊ നമ്മളിങ്ങനെ അത്യാവശ്യം നല്ല ഫോഴ്സിൽ ഓരോരോ പാർട്ടിക്കിൾസ് നമ്മൾ സക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചില സമയത്ത് ഈ ബ്ലോവർ വഴി ആ വസ്തു അല്ലെങ്കിൽ ആ പൊടി പടലങ്ങൾ പുറത്തു തെറിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എനിക്ക് ഇതിൽ മെയിൻ ആയിട്ട് തോന്നിയിട്ടുള്ള ഡിസഡ്വാൻറ്റേജ്. ഇനി നമുക്ക് ഇതിന്റെ അകത്തെ ഫിൽട്ടർ എങ്ങനെയാണെന്നും ഫിൽട്ടർ എങ്ങനെയാണ് ഊരി ക്ലീൻ ചെയ്യാവുന്നതും പിന്നെ ഇതിന്റെ കപ്പാസിറ്റി എങ്ങനെയുണ്ടെന്നും ഇതിന്റെ അകംവശവും കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. കൂടാതെ ഇത് വെച്ചിട്ട് ഓരോരോ ഹോസും ആ നോസിലും എല്ലാം വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതിന്റെയും വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നതാണ്. ഇതാണ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നത്. ഇതാണ് 17 ലിറ്റർ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ ഇതില് ടയർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഈ ടയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ സാധനം മാത്രമായിട്ട് ഊരി എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. വേസ്റ്റ് എല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടിയിട്ട് അവിടുന്ന് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിൽട്ടർ, ഇതാണ് ഫിൽട്ടർ എന്ന് പറയുന്നത്. ഫിൽട്ടർ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഡസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഈ ഫിൽട്ടർ നോക്കിയേ. ഇത് നമുക്ക് ഈസി ആയിട്ട് എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം. ക്ലീൻ ചെയ്തിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇതിലോട്ട് ഇടുക. ഇതിലോട്ട് ഫിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുണ്ടോ ഈ ഒരു അടപ്പ് വെച്ചിട്ട് നേരെ ഇതിലോട്ട് ഇട്ടിട്ട് ക്ലോസ് ചെയ്താൽ മതി. ഇത്രേ ഉള്ളൂ സംഭവം. ഇതാണ് ഇതിന്റെ അകം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഓരോ കാര്യങ്ങൾ ഫിക്സ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സക്ഷൻ ഹോസ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇത് ജസ്റ്റ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ അതിന്റെ കൂടെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇതാണ് അറ്റാച്ച്മെന്റ് പാർട്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്കിനനുസരിച്ച് വേണം ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി. ഇതുണ്ടോ ഇവിടെ ലോക്ക് ആയതിനു ശേഷം നമ്മൾ സക്ഷൻ പൈപ്പ് എടുക്കും. സക്ഷൻ പൈപ്പ് എടുത്തിട്ട് അതിൽ വലിയ പോർഷൻ നമ്മൾ അതിലൂടെ കണക്ട് ചെയ്യും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു സക്ഷൻ പൈപ്പും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ലെങ്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്കിപ്പം ഡ്രൈ ആൻഡ് വെറ്റ് നോസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഫ്ലോറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഫ്ലോറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഒരു 2 ടയർ പോലത്തെ സംഭവം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റും. പിന്നെ ക്രിവൈസ് നോസിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താണ് ഓരോരോ പോർഷൻ, അതായത് നാരോ ആയിട്ടുള്ള പോർഷൻസ്, ഇപ്പൊ വിൻഡോസ് ആണെങ്കിലും ഷെൽഫ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൈപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ വർക്കിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ ഗൈസ് ഞാനിത് ഓണാക്കാൻ പോവുകയാണ്. എന്റെ വോയിസ് ഇനി നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 75 dB ആണ് ഇതിന്റെ നോയ്സ് ഡെസിബിൾ എന്ന് പറയുന്നത്, സൗണ്ട് ഡെസിബിൾ. അപ്പൊ ഇത് ഓണാക്കി കേട്ടോ. കണ്ടോ ഇതിന്റെ സൗണ്ട് കേട്ടോ. എന്റെ സൗണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. ഞാൻ ക്ലീൻ ചെയ്യാണ്. എത്ര ക്ലീൻ ആയിട്ടാണ് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഫ്ലോറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിന്റെ ബ്ലോവറിന്റെ യൂസ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യുക, ഓൺ ആക്കുക. പക്ഷെ ഇത് നന്നായിട്ട് പൊടി അടിച്ച് തെറിപ്പിക്കുന്നതാണ്. വളരെയധികം പവറിൽ പോകുന്നതാണ്, തെറിച്ചു പോകുന്നതാണ്. ഇനി നമുക്ക് അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ബ്ലോവറിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ഈ കോർണർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റേ സെർവിക്കൽ നോസിൽ എടുക്കുക. ഈ റിവേഴ്സ് നോസിൽ യൂസ് ചെയ്തിട്ട് കോർണറെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ഇരിക്കുന്ന കറയാണ്, ഇത് പോകത്തില്ല കേട്ടോ. ഇത് ജസ്റ്റ് കറയാണ്, പൊടിയല്ല.